പ്രണാമം. നമുക്ക് പ്രാർത്ഥനയ്ക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം തദാദിസഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം ഹരിചന്ദ്രസഹിതം കൃഷ്ണ കരുണാ സിന്ധു ദീനബിന്ദു ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി. കൽപതരൂപേച്ച കൃപാ സിന്ധുഭ്യേവ ച ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനാമിനേ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതി ഗുരുദേവ് ജനതകോടി വൈഷ്ണവർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. കൃഷ്ണ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ മന്ത്രമല്ല പറഞ്ഞത്. രണ്ടാമത്തെ മന്ത്രല്ലേ കൃഷ്ണ? എടുക്കണ പ്രഭു തുടക്കത്തില് അത് ഇന്നലെ പറഞ്ഞിട്ടില്ല. അത് മംഗളാചരണം കഴിഞ്ഞു പ്രഭു. രണ്ടാമത്തെ എടുക്കുമ്പോ ഒന്നാമത്തെ എടുത്തത്. രണ്ടാമത്തെ തുടങ്ങിയിട്ടില്ല അല്ലേ? ഇല്ല. ഓക്കെ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ മന്ത്രം പറഞ്ഞത് കുർവന്നേഹ കർമാണി ജിജീവീഷചതം സമ ഏവി തൈനന അനേത ഇസ്തതി ന കർമ്മ ലിബ്ബതേ നരേ. ഇത് പറയുന്നത് ഈ വിധത്തിൽ പ്രവൃത്തി തുടർന്ന് ഒരുവൻ നൂറുകണക്കിന് വർഷങ്ങൾ ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. 17 മുന്നത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാതും ഭഗവാന്റെ ആണ് എന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ ഉണ്ടായിരിക്കണം. അതനുസരിച്ച് നമ്മൾ ജീവിക്കണം അല്ലെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നീക്കി വെച്ചിട്ടുണ്ട് ഭഗവാൻ, അത് മാത്രം ഉപയോഗിച്ച് നമ്മൾ ജീവിക്കാം. അപ്പൊ രണ്ടാം മാത്രം അതിനോട് ബന്ധപ്പെട്ട് വരുമ്പോ ശരിക്കും പറയുന്നത് എന്താണ്? ഞങ്ങൾ അങ്ങനെയാണ് ജീവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥയിലാണെന്നും എനിക്കുള്ള നീക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഉപയോഗിച്ച് ജീവിക്കുകയാണെന്ന് അങ്ങനെയാണ് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ 100 വർഷം ജീവിക്കാനും ആഗ്രഹിക്കുകയാണ്. കാരണം പിന്നെ അവിടെ മരണ ചക്രങ്ങളില്ല. നമുക്ക് വേണ്ടിയുള്ളത് മാത്രം നമ്മൾ ഉപയോഗിക്കണം. ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. അപ്പൊ ഒന്നാമത്തെ മന്ത്രത്തിന്റെ തന്നെ കണ്ടിന്യൂഷൻ ആണ് രണ്ടാമത്തെ മന്ത്രത്തിൽ കാണുന്നത്. ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എന്താണ്? നമ്മൾ എല്ലാതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, എല്ലാ കാര്യങ്ങളും എല്ലാതും ഭഗവാന്റെ തന്നെയാണ്. നമുക്ക് നീക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് പിന്നെ കർമ്മബലങ്ങൾ ഉണ്ടാകില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ പറയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ജീവിതം അല്ലെ? അങ്ങനെ വരുമ്പോ നമുക്ക് കർമ്മബന്ധനങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഇത് തന്നെയാണ് മനുഷ്യന്, വേറൊരു വഴിയുമില്ല. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കർമ്മബന്ധനങ്ങൾ വരും. നമ്മൾ ഒന്നിന്റെ പകലിൽ ഒന്നിന്റെ ഊരാക്കുടുക്കിൽ പെട്ടുകൊണ്ടിരിക്കും, നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നവർ. അപ്പൊ ഈ രണ്ടാമത്തെ മന്ത്രം ഒരു വാണിങ്ങും കൂടി നമുക്ക് തരാണ്.
കാരണം ഒന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ജീവിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് അറ്റ്ലീസ്റ്റ് ലാസ്റ്റ് നമുക്ക് ഭഗവാന്റെ സാക്ഷാത്കാരം നമുക്ക് ലഭിക്കും. പിന്നെ അപ്പൊ നമുക്ക് ജനന മരണ ചക്രത്തെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. അതാണ് 100 വർഷത്തോളം ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് പ്രശ്നമല്ല അത്. കാരണം നമ്മൾ കണ്ടിന്യൂഷൻ ആയിട്ട് ഭഗവാന്റെ എന്താണ് കർമ്മങ്ങൾ ചെയ്ത് ഇങ്ങനെ പോവാണ്. പറഞ്ഞിട്ടുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്തു പോകുന്നവർക്ക് പിന്നെ ജനന മരണ ചക്രങ്ങളെ പറ്റി ചിന്തിക്കേണ്ടതില്ല. നമ്മളെ പിന്നെ പറഞ്ഞത് എന്താണ്, ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ കർമ്മബന്ധനങ്ങൾ ഉണ്ടാവില്ല. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാതെ മറ്റൊരു വഴിയുമില്ല. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ, നമുക്കൊരു മനുഷ്യ ജന്മം കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്തേ തീരും. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കർമ്മബന്ധനങ്ങൾ വരികയും ചെയ്യും. അങ്ങനെ ഒരു വാണിംഗ് കൂടിയാണ് ഈ മന്ത്രത്തില് നമ്മൾ പറഞ്ഞു തരുന്നത്. ജീവിത തത്വം ആത്മസ്വഭാവം. ഞാൻ ആര് മരിക്കാൻ ആഗ്രഹിക്കുന്നു? എല്ലാ ജീവികളും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. ജനറൽ ആയിട്ട് അല്ലെ, ആര് മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല? എല്ലാ ജീവികളും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. നിലനിൽപ്പിന് വേണ്ടി എല്ലാ ജീവികളുടെ ശ്രമം സ്വാഭാവികമാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളും നിലനിൽപ്പിന് വേണ്ടി എപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഒരാൾ മരിക്കാൻ ആഗ്രഹിക്കുന്നു, എല്ലാവരും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. ആത്മാവ് നശിക്കാത്ത മനുഷ്യനുമായിട്ട് ഒന്നാണ്. പക്ഷെ എന്താണ് അതിന്റെ കാരണം എന്താണ്? നമ്മള് ഒരിക്കലും മരിക്കാൻ ആഗ്രഹിക്കില്ല. കാരണം നമ്മളെ ആത്മാവ് എന്ന് പറഞ്ഞത് എന്താണ്? അനിശ്ചരനാണ്, നശിക്കാത്തതാണ്. ശരീരം നശിക്കുമ്പോൾ ആത്മാവ് ദേഹാന്തര പ്രാപ്തി ഉണ്ടാകും. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ദേഹാന്തര പ്രാപ്തി ഉണ്ടാകും. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവിതവർഗത്തിന് ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരും. അപ്പൊ കർമ്മം ചെയ്യണം. നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ട് അകർമ്മം, വികർമ്മം, പിന്നെ എന്താണ് കർമ്മം, അകർമ്മം, കർമ്മം, അകർമ്മം, വികർമ്മം അല്ലെ? മൂന്ന് കർമ്മത്തെ പറ്റി പറയുന്നുണ്ട് അല്ലെ? അപ്പൊ കർമ്മം നമ്മൾ ചെയ്തേ തീരും. അതിന് നമുക്ക് ജീവിത ആവശ്യങ്ങൾക്ക് കർമ്മം ചെയ്തേ പറ്റുമെന്ന് പറയുന്നത് അതിൽ പറയുന്നുണ്ട്. കർമ്മത്തെ മൂന്നായി തിരിക്കാം. കർമ്മം, അകർമ്മം, വികർമ്മം, അങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. അപ്പൊ കർമ്മം എന്താണ്? അത് നമ്മൾ കറക്റ്റ് കർമ്മം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജനന മരണത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ട തന്നെ ആവശ്യമില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. അത് നമ്മൾക്ക് നീക്കി വെച്ചിട്ടുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് പോവാം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞ വേദങ്ങളിൽ പറഞ്ഞത് എന്താണ്? വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് പറയുന്നത് കർമ്മങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ അനുസരിച്ച് ജീവിക്കുന്നത് നമ്മളത് പറയും. നമ്മൾ ഗൃഹസ്ഥം എന്ന് പറയുമ്പോൾ, ഗൃഹസ്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലൗകിക ജീവിതമല്ല, സാധാരണ ഭൗതിക ജീവിതമല്ല ഗൃഹസ്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അതിൽ ആത്മീയത വേണം, എന്നാലേ അത് ഗൃഹസ്ഥാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു അത് നമ്മളെ ഗൃഹദേമ്യ ആ സംഭവത്തിലേക്കാണ് പോകുന്നത്. കാരണം ഭൗതിക ആസക്തിയല്ല ഗൃഹസ്ഥം. അപ്പൊ അപ്പൊ അവിടെയാണ് ഗൃഹസ്ഥത്തിന്റെ ഇമ്പോർട്ടൻറ്റ്. വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള നിർദ്ദിഷ്ട കർത്തവ്യങ്ങൾ കറക്റ്റായിട്ട് പരിപാലിച്ച് പോകുമ്പോഴാണ് നമ്മൾ അതിനെ കർമ്മം എന്ന് പറയുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളാണ് കർമ്മം. അധർമ്മം എന്ന് പറഞ്ഞത് എന്താണ്? ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനായി പ്രയോജനപ്പെടുന്ന കർമ്മങ്ങളെല്ലാതും അതെല്ലാതും അത് തന്നെയാണ്. ജനന മരണ ചക്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത് അതെന്താണ്? അത് നമുക്കറിയാം, ഭഗവാന്റെ സേവനം മാത്രമാണ് അല്ലെ? അപ്പൊ അത് വരുമ്പോ അകർമ്മം. അങ്ങനെ ചെയ്യപ്പെടുന്ന കർമ്മങ്ങളെല്ലാതും അകർമ്മം. അതായത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാതും അകർമ്മം എന്നുള്ള വകുപ്പിൽ വരും. പിന്നെ വികർമ്മം, സ്വന്തം സ്വാതന്ത്ര്യം ദുരുപയോഗപ്പെടുത്തി അനുഷ്ഠിക്കുന്നതും ഹീനമായ ജന്മത്തിന് ഹേതുവായി ഭൂതവുമായാണ് കർമ്മം. അതായത് ഭൂതവുമായ അതാണ് കർമ്മം. അതായത് വികർമ്മം എന്ന് പറഞ്ഞത് വൈദികത്തിനനുസരിച്ച്, നമ്മളെ നിയമത്തിനനുസരിച്ച് നേരെ ഓപ്പോസിറ്റ് ചെയ്യാം. ഇത് ചെയ്യാൻ പാടില്ല എന്നാൽ അത് ചെയ്യാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ, കാരണം നമുക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, അത് ദുരുപയോഗം ചെയ്യാം. നമ്മളെ സ്വാതന്ത്ര്യത്തെ ദുരുപയോഗം ചെയ്യുന്നതാണ് വികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താണ്? നമ്മൾ അടുത്ത ജന്മത്തിൽ അതിനനുസരിച്ചുള്ള ജന്മം നമുക്ക് ലഭിക്കും. അതാണ് വികർമ്മത്തിന്റെ പ്രശ്നം. അപ്പൊ കർമ്മം ചെയ്തുകൊണ്ടിരുന്നാൽ എന്താണ്? അത് വേദങ്ങൾ അനുസരിച്ചുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ സ്ഥിരമായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. രണ്ടാമത്തെ ഇതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ജനന മരണ ചക്രങ്ങൾ. അപ്പൊ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്? അവിടെ പുണ്യവും പാപങ്ങളൊക്കെ നമ്മൾ ചെയ്യും പുണ്യങ്ങൾ ചെയ്യും അല്ലെ? അപ്പൊ പുണ്യലോകത്തിലേക്ക് പോവാം, വീണ്ടും നമുക്ക് സാത്വികഗുണത്തിലേക്ക് കടക്കാം. അവിടെ നമുക്ക് അകർമ്മത്തിലേക്ക് ചെയ്യാനുള്ള ചാൻസസ് എന്താണ്? കർമ്മം ചെയ്യുന്നവർക്ക് കിട്ടും. പക്ഷെ വികർമ്മം ചെയ്യുന്നവർക്ക് ഒരു ചാൻസും ഇല്ല, അവർ താഴ്ത്തിക്കാനായിരിക്കും പോവാം. ശരിക്കും കർമ്മത്തിൽ നിന്ന് അകർമ്മത്തിലേക്ക് കടക്കണം, അതാണ് ലക്ഷ്യം. അതായത് ഒരു ഫലവും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുമ്പോഴാണ് നമ്മൾ അതിനെ അകർമ്മം എന്ന് പറയുന്നത്.
അപ്പൊ കർമ്മത്തിൽ നിന്ന് അകർമ്മം, അതാണ് നമ്മളെ ചതുർവർണ്ണങ്ങളും ചതുരാശ്രമങ്ങളും പറഞ്ഞ ലക്ഷ്യം. പതുക്കെ പതുക്കെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ് ഏതിലേക്ക്? കർമ്മത്തിൽ നിന്ന് അകർമ്മത്തിലേക്ക്. വികർമ്മം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങൾ ഒരുവിനെ ബന്ധിപ്പിക്കുമെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. തൽഫലമായി അവർ പ്രതികരണത്തിന് വരുത്തുന്ന സൽപ്രവൃത്തികളിൽ നിന്നും ദുഷ്പ്രവൃത്തിയിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായുന്നു. നമുക്കറിയാം, പുണ്യം ചെയ്താൽ പുണ്യ ലോകത്ത് പോകും, തെറ്റ് ചെയ്യുന്ന താഴ്ത്തിക്ക ലോകത്തേക്ക് പോകും. ഇത് രണ്ടും ഇത് മനസ്സിലാക്കുന്ന വ്യക്തി ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും മോചനം, സർവധർമ്മ പരിത്യേജ, ഈ രണ്ടും അതായത് ദുഷ്കർമ്മങ്ങളിൽ നിന്നും സൽക്കർമ്മങ്ങളിൽ നിന്നും നമുക്ക് മോചനം വേണം. അതിനെപ്പറ്റി അതിന്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ എവിടെ എത്തുന്ന? അകർമ്മത്തിലേക്ക് നമ്മൾ എത്തുക, ഭഗവത് സേവനത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾക്ക് എത്താന്ന് പറയുന്നത്. ഹരേഷ്ണ. ആ 3 കർമ്മത്തിനെ പറ്റി അതിൽ പറയാണ്. ഭഗവതി കർമ്മ സിദ്ധാന്തം. വൈദിക സാഹിത്യത്തിൽ നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുസരിച്ച് ജീവിതം നയിക്കാത്ത അകർമ്മം കൈവരിക്കാൻ കഴിയില്ല. കാരണം എന്താണ്? അകർമ്മം എന്ന് പറഞ്ഞത് അതിന് ഞാൻ പറഞ്ഞില്ല, 4 ചതുരാശ്രമങ്ങളും ചതുർവർണ്ണങ്ങളും സൃഷ്ടിക്കപ്പെട്ടെന്നാണ്. ഒറ്റയടിക്ക് നമുക്ക് അകർമ്മം ചെയ്യാൻ കഴിയില്ല, ഒറ്റയടിക്ക് നമുക്ക് ഭഗവാനെ സേവിക്കാൻ കഴിയില്ല. അതിന് നമ്മള് സാമാന്യ ഭക്തി, സാധന ഭക്തി എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ നമ്മളെ ഭാവഭക്തിയിൽ നിന്നും പ്രേമഭക്തിയിലേക്കും നമ്മൾ കടക്കുന്നത്. അതാണ് പറയുന്നത്, ഒറ്റയടിക്ക് നമുക്ക് അകർമ്മം ചെയ്യാനുള്ള കഴിവില്ല. അപൂർവത്തിൽ അപൂർവം ഭഗവാന്റെ കരുണൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും, അല്ലാതെ ജനറൽ ആയിട്ട് നമുക്കത് കിട്ടില്ല. അപ്പൊ നമ്മൾ അതാണ് നമ്മളോട് പറഞ്ഞതാണ് സാധന ചെയ്യണം എന്ന് പറഞ്ഞത്. എന്തിനാണ്? അത് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സാധനങ്ങൾ ചെയ്തോ നമ്മളിത് അകർമ്മത്തിലേക്ക് നമ്മൾ കടക്കുള്ളൂ, അല്ലെങ്കിൽ പ്രേമഭക്തിയിലേക്കോ ഭാവഭക്തിയിലേക്കോ നമ്മൾ കടക്കുള്ളൂ. നമുക്കറിയാം എന്താണ് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, ഇത് നമ്മളെ ഡ്യൂട്ടിയാണ് അല്ലേ? അപ്പൊ ആ ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർമ്മമാണ്. ആ കർമ്മം നമ്മൾ ചെയ്തേ പറ്റും. അതിനടുത്ത് നിവർത്തി വരെ നമ്മളെ 100% നമ്മളെ മാത്രം ഡ്യൂട്ടിയാണ്. അങ്ങനെ ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് പ്രേമഭക്തിയിലേക്കോ ഭാവഭക്തിയിലേക്കോ കടക്കാൻ പറ്റില്ല. അതായത് വൈദിക നിയമം അനുസരിച്ച് പോവാതെ ഒരിക്കലും നമുക്ക് ഭഗവാനെ സേവിക്കാൻ കഴിയില്ല. അതാണ് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ വാസുദേവന്റെ അതീശത ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായി കാര്യം. ഇപ്പൊ ശരിയായ ജ്ഞാനം, സത്ത്, ചിത്ത്, ആനന്ദം അല്ലെ? ശരിയായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിയാന്നുള്ളതാണ്. അവിടെ എത്താത്തിടത്തോളം കാലം അവൻ പരിപൂർണനായിട്ടില്ല. അതേവരം അവൻ യാത്രയാണ് പറയുന്നത്. അതാണ് ഒരു സാക്ഷാത്കരിക്കുമ്പോൾ, ഭഗവാനെ സാക്ഷാത്കരിക്കുമ്പോൾ മാത്രമാണ് ആ വ്യക്തി പരമമായ ജ്ഞാനത്തിലേക്ക് എത്തുന്നത്. വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതി ഗുണങ്ങളിൽ അയാൾ പ്രവർത്തിക്കാതാകും. അതിന് വിശുദ്ധ സത്വഗുണം ഇതാണ്. ഈ 3 ഗുണത്തിന്റെ അപ്പുറത്താണ് അല്ലെ? നമുക്കറിയാം രജോ ഗുണം തമോ ഗുണം ആയിരിക്കും ജനറലായി. ഏറ്റവും കൂടുതൽ ഭൗതികതയില് നമുക്ക് കാണുന്ന ഗുണം രജോ ഗുണമായിരിക്കും. തമോ ഗുണം കുറെ ഉണ്ടാവും, സത്വഗുണവും കുറെ ഉണ്ടാവും. പക്ഷെ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് രജോ ഗുണമായിരിക്കും. അപ്പൊ ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച വ്യക്തിക്ക് മാത്രമേ ആ വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെ തുടർന്ന് അയാൾ നൈഷ്കർമ്മ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുവാനായി തീരും. അങ്ങനെ എത്തിക്കഴിഞ്ഞാലേ അയാൾ 3 ഗുണങ്ങളും അത് കടന്നാൽ മാത്രമേ നൈഷ്ഠിക കർമ്മത്തിലേക്ക് ഒന്നും പ്രതീക്ഷിക്കാത്ത ആ കർമ്മം നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. അതേവരെ നമ്മൾ സാത്വഗുണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് സാത്വഗുണം അതിനെ വെച്ച് ബന്ധിപ്പിക്കും അല്ലെ? നമുക്ക് നോളജ് ഉണ്ട്, നമുക്ക് കുറെ സുഖ സൗകര്യങ്ങളുണ്ട്, ആത്മീയതിനെ പറ്റി അറിയാം. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ ഒരു സുഖത്തിൽ നമ്മൾ ബന്ധിസ്ഥരായി മാറുന്ന പറഞ്ഞു ഏത് സത്വഗുണം. അപ്പൊ ഇതും കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ അതാണ് സന്യാസിമാരോട് പറയുന്നത്. വളരെ പറയുന്നത് സന്യാസി വര്യന്മാരോട് പറയാ, ഒരു സ്ഥലത്തും പെർമനന്റ് ആയിട്ട് നിൽക്കാൻ പാടില്ല. കുടില കൊട്ടാരം എന്നുള്ള കൺസിഡറേഷൻ അവർക്ക് ഉണ്ടാവില്ല. കാരണം എന്താ? സത്വഗുണത്തിലേക്ക് അവർ അറ്റാച്ച്ഡ് ആവും. അറ്റാച്ച്മെന്റ് പാടില്ല. നമുക്ക് ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ച് ആയിരിക്കുന്ന രൂപഗോസ്വാമി ജീവഗോസ്വാമിക്ക് എഴുതുന്ന ഉപദേശങ്ങളാണ്. കാരണം എന്താണ്? ജീവഗോസ്വാമി പണ്ഡിതനാണെന്ന് അവിടെ പ്രസിദ്ധി ആർജിച്ചു. അപ്പൊ അതല്ല ഭക്തി. അത് സത്വഗുണത്തിലേക്ക് പോയി. സത്വഗുണത്തിന്റെ അപ്പുറത്തേക്കാണെന്ന് സത്വഗുണത്തിന്റെ അപ്പുറത്താണ് വിശുദ്ധ സത്വഗുണമെന്ന് ജീവഗോസ്വാമിക്ക് രൂപഗോസ്വാമി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ആ അവസ്ഥയിൽ എത്തുമ്പോഴോ വിശുദ്ധ സത്വഗുണത്തിൽ എത്തുമ്പോഴോ ശരിക്കും നമുക്ക് ആ ലെവലിൽ അകർമ്മം എന്ന രീതിയിൽ നമുക്ക് ഭഗവാനെ സേവിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്ത് വേണം? നമുക്ക് വൈദികമായിട്ടുള്ള നിയമങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. ഇസങ്ങൾ ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു.
ഇത് സാധ്യ താല്പര്യങ്ങൾക്ക് മാത്രമോ വിപുലീകൃതവും ആകാം. കാരണം നമ്മൾ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രിയ സുഖത്തിന്റെ പിറകെ പോകും. അത് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണെന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പൊ പിന്നെന്താണ്, ഇന്ദ്രിയ സുഖം വേണമെന്ന് വിചാരിച്ചാൽ ഇന്ദ്രിയ സുഖത്തിന്റെ പിറകിൽ പോകുമ്പോ പിന്നെ അതിൽ വെറൈറ്റീസ് നോക്കും. അതാണ് സംഭവം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അപ്പൊ നമുക്ക് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ശരിക്കും ചെയ്യുന്നത് എന്നാണ്, ഒരാളെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? നമ്മുടെ രാഷ്ട്രത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പറയുമ്പോഴൊക്കെ അത് ചെയ്യുന്നത്, അതാണ് ഇത് ആത്മീയത അല്ല എന്ന് പറഞ്ഞതിന്റെ കാര്യം. ഇതൊക്കെ നമ്മൾ ഇന്ദ്രിയ സംതൃപ്തി തന്നെയാണ്. അതിൽ ശരി പുണ്യമായിട്ട് ചെയ്യുമ്പോൾ പുണ്യമായ ഗുണങ്ങൾ നമുക്ക് കിട്ടും എന്നല്ലാതെ ഇതല്ല ഭക്തി, ഇതല്ല ഭഗവാൻ എന്ന് ക്ലിയർ കട്ട് നമ്മൾ പറഞ്ഞു. ഈ ഇസങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അതെന്താണ്? അത് ആത്മീയമായിട്ട് ഡയറക്റ്റ് അതിന് ലിങ്ക് ഇല്ല. സോഷ്യലിസം ഒക്കെ നല്ലതാണ്, പരോപകാരം നല്ലതാണ്, രാഷ്ട്രം ഒക്കെ നല്ലതാണ്, പക്ഷെ ഇതല്ല ഭഗവാൻ. അതാണ് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ നമ്മുടെ ഭൗതികതയിലുള്ള പല ഗുണങ്ങളിലും ഒന്ന് മാത്രമാണ് ഈ കാണുന്ന കാര്യങ്ങളല്ലാത്തത്. അതല്ല നമ്മൾ അതിൽ പറഞ്ഞത് എന്തൊരു മാനവസേവ, മാധവസേവ. മാനവസേവ മാധവസേവ അല്ല, മാധവസേവ തന്നെയാണ്. മാധവനെ സേവിക്കുന്നതാണ് മാനവന്റെ സേവ. അതാണ് സംഗതി. അത് നമുക്ക് ആ 12-ാം അധ്യായത്തിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ട്. മാനവനെ സേവിക്കുക നല്ല കാര്യമാണ്, അത് മാധവസേവ അല്ല. മനസ്സിലായേ? മാനവനെ സേവിച്ചു കഴിഞ്ഞാൽ മാനവനെ സേവിച്ച് നമ്മൾ എന്താണ്, നമ്മളെ പ്യൂരിറ്റി കൂടിക്കൊണ്ടിരിക്കുന്നല്ലാതെ മാധവസേവ അല്ല. മാധവനെ സേവിക്കണം, മാധവനെ തന്നെ സേവിക്കണം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് അത്. പിന്നെ എന്തിനാ അത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനവനെങ്കിലും സേവിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവന്നാലേ നമുക്ക് മാധവനെ സേവിക്കാൻ കഴിയുള്ളൂ. അതിന് നമ്മൾ ഫസ്റ്റ് 12-ാമത്തെ ചാപ്റ്ററിൽ നമ്മളങ്ങനെ പല സ്റ്റെപ്പുകൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കമ്മ്യൂണിസം, ആൾട്ടറോയിസം, സോഷ്യലിസം, നാഷണലിസം ഇങ്ങനെയുള്ള ഇസങ്ങളിലേക്ക് ഒരുപാട് പേർ ആകർഷിക്കപ്പെടുന്നു. ഒരു രീതിയാണ് കമ്മ്യൂണിസം, ഒരു രീതി അല്ലെ? ഇസം എന്ന് പറഞ്ഞ ഒരു രീതി, ജീവിത രീതിയാ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഏത് രീതിയാണെങ്കിലും അതിലേക്ക് ഒരു പേർ ആകർഷിക്കപ്പെടും. ഇവയ്ക്കല്ല ഈശ്വരനുമായിട്ട് ബന്ധമില്ല. ഞാൻ ഭയങ്കര നാഷണലിസ്റ്റ് ആണ്, ഞാൻ വരെ കമ്മ്യൂണിസ്റ്റ് ആണ്, ഞാൻ വലിയ സോഷ്യലിസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരേ സമൂഹം, എല്ലാവരും ഒരേപോലെ കാണണം എന്നൊക്കെ ഞാൻ വിചാരിക്കണം. അതൊക്കെ നല്ല കാര്യം, ഓക്കെ. പക്ഷെ ഇത് ഈശ്വരനായിട്ട് ബന്ധമില്ല. അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ പെടുന്നു. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ പുണ്യം ചെയ്യേണ്ടി വരും. നാഷണലിസ്റ്റ് ആയി കഴിഞ്ഞാൽ, സോഷ്യലിസ്റ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ പുണ്യം ചെയ്യേണ്ടി വരും, ചിലപ്പോൾ പാപം ചെയ്യേണ്ടി വരും. അത് പറഞ്ഞാൽ അത് കർമ്മബന്ധനങ്ങളിലേക്ക് തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പൊ ജനറൽ ആയിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈക്വൽ ടു ഭക്തി അല്ല. അതാണ് സംഗതി. അത് രണ്ടാണ്. ജീവകാരുണ്യങ്ങൾ ചെയ്യേണ്ടത് നല്ലതാണ്, നമ്മൾ പരിശുദ്ധീകരിക്കും, അതൊക്കെ സംഭവം ശരിയാണ്. ദയ നല്ലതാണ്, ദാനം നല്ലതാണ്, അതൊക്കെ നല്ല കാര്യങ്ങൾ. അത് പുണ്യപ്രവർത്തനങ്ങളാണ്. പുണ്യപ്രവർത്തനങ്ങൾ ചെയ്ത് നമ്മൾ സാത്വികഗുണത്തിലേക്കൊക്കെ കടക്കും, അതിന് സംശയമില്ല. പക്ഷെ അതല്ല ഏത് ഭക്തി, അതല്ല. ഇത് ഈശ്വരനായിട്ട് ബന്ധമില്ല. ഇത് നമ്മളെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ തൃപ്തിപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് സാത്വികഗുണത്തിലായിരിക്കാം, അല്ലെങ്കിൽ രജോഗുണത്തിലായിരിക്കാം, തപോഗുണത്തിലായിരിക്കാം. ഇങ്ങനെ ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തരാണ്. ഒരുവൻ ഈശ്വരബോധത്തോടെ കർമ്മശേഷി ഉപയോഗിക്കണം. അതാണ് സംഭവം. ഈശ്വരബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരു വർഷങ്ങളോളം ജീവിക്കാൻ അഭിലേഷിക്കാം. ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ എന്താണ്, നമുക്ക് വർഷങ്ങളോ ദിവസങ്ങളോ പോണത് അറിയില്ല, അല്ലെ? നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തോരം വേണമെങ്കിലും ചെയ്യും, പിന്നെ സമയം നമ്മൾ നോക്കാറില്ല. വളരെ സിമ്പിളാണ്, അല്ലെ? അത് തന്നെയാണ് ഇവിടെ പറയുന്ന ഈ ശ്ലോകം. നമുക്ക് ഇഷ്ടപ്പെട്ടത് എന്താണ്? ഭഗവാനായിട്ട് കണക്ഷൻ, പരമാനന്ദം. ആ പരമാനന്ദത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമയം പോണത് അറിയില്ല. അതാണ് ഈശ്വരബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവന് വർഷങ്ങളോളം ജീവിക്കാൻ അഭിലാഷിക്കാം. മറിച്ചാൽ ദീർഘായുസ് കൊണ്ട് യാതൊരു മെച്ചവുമില്ല. പിന്നെ അതുകൊണ്ട് ഒരു ജീവിതത്തിൽ ഒരു അർത്ഥവുമില്ല. എത്ര കാലം ജീവിക്കുന്നെന്ന് ആരും ചോദിക്കുന്നില്ല. ഇപ്പൊ എന്താണ് ചൈതന്യ മഹാപ്രഭു അവതരിച്ചിട്ട് എത്ര വർഷം മറയണ എത്ര വർഷം വരെ ജീവിച്ചെന്നറിയാം? ചൈതന്യ മഹാപ്രഭു 48 വർഷം. 48 അല്ലേ? 48-ാം വയസ്സില് 48-ാം വയസ്സില് ഇവിടെ പുരി ജഗന്നാഥിലല്ലേ, അവിടെ വെച്ചിട്ടല്ലേ?
ഭഗവാനിൽ ലയിക്കുന്നത്. അങ്ങനല്ലേ കഥ കേട്ടിട്ടുള്ളത്? അതെ അതെ അങ്ങനെ കേട്ടിട്ടില്ല. അല്ലേ? സമുദ്രത്തില് എവിടെ? പുരിയിലെ സമുദ്രത്തിൽ അല്ലേ? രണ്ട് രീതിയിലും പറഞ്ഞിട്ട് ഭഗവാനിൽ അവിടെ ലയിച്ചെന്നും പറഞ്ഞിട്ട് സമുദ്രത്തിന്റെയും പറഞ്ഞിട്ട് രണ്ടും കഥ കേട്ടിട്ടുണ്ട്. ഓക്കെ. അതേപോലെ തന്നെ നമ്മളെ ശങ്കരാചാര്യർ നമുക്കറിയാം 36-ാം വയസ്സിൽ അല്ലെ, നമുക്കറിയാം. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആത്മാക്കൾ, വലിയ വലിയ ആത്മാക്കൾ കുറെ കാലം ജീവിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല അവര്. അപ്പൊ അതിനായ കുറച്ചു കാലം കൊണ്ട് ആ ജീവിതം ആ ലീലകളാടി അവര് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ കാലം ജീവിച്ചിരുന്നത് കൊണ്ടോ അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല എന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പക്ഷെ ഈശ്വര വിശ്വാസത്തോടെ എത്ര കാലം ജീവിക്കണോണ്ട് അവനൊരു പ്രശ്നവുമില്ല, അവനങ്ങനെ ജീവിതം പോയിക്കോളും. അപ്പൊ അതിനവിടെ സമയത്തിന് അവിടെ വാല്യൂ ഇല്ല. അവിടെ ജീവിതം 100 വർഷം ജീവിച്ചെന്നോ 10 വർഷം ജീവിച്ചെന്നോ 25 വർഷം ജീവിച്ചെന്നോ അവിടെ കാര്യമില്ല എന്നാ പറയുന്നത്. വർഷം 100 കണക്കിനോ ആയിരക്കണക്കിനോ വർഷങ്ങൾ, വൃക്ഷങ്ങള്, മരങ്ങള് 100 കണക്കിനോ ആയിരക്കണക്കിനോ വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. നമ്മൾ കുറെ കാലം ഇങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അതാണ് ചോദ്യം. അതിന് വൃക്ഷങ്ങളെ പോലെ ജീവിക്കണം. കുറെ വൃക്ഷങ്ങളൊക്കെ അറിയാലോ, ചിലപ്പോൾ 1000 വർഷമൊക്കെ ജീവിക്കുന്ന വൃക്ഷങ്ങളുണ്ട്. അങ്ങനെ ജീവിച്ചുകൊണ്ട് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം, ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയിൽ കബളിക്കപ്പെടുന്ന ജീവിതത്തെ എത്രത്താൾ മഹത്തരമാണ്. അപ്പൊ ഒരു എളിയ ജീവിതം, അതാണ് ആചാര്യന്മാര് ശരിക്കും നമുക്ക് കാണിച്ചു തരുന്നത് ഏത് സമയത്തും അല്ലെ. വളരെ ലളിതമായിട്ട് ജീവിക്കുക. കാരണം അത് തന്നെയാണ് 1-ാം മന്ത്രത്തില് ശരിക്കും പറഞ്ഞു തരുന്നത്. അതാണ് മന്ത്രം എന്ന് തന്നെ പറയുമ്പോൾ മനനം ത്രായണി ഇതി മന്ത്രം അല്ലെ. നമുക്ക് അതാണ് മഹാമന്ത്രം. ആ മന്ത്രം നമ്മളെ രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസം. അപ്പൊ അത് എല്ലാത്തിലും അതാണ് മന്ത്രത്തിന്റെ. അപ്പൊ 1-ാം മന്ത്രത്തിൽ തന്നെ പറയുന്നത് കാരണം നമ്മൾ ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ, അതാണ് നമ്മളെ രക്ഷിക്കുക. വളരെ സിമ്പിളാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇങ്ങനെ മാനവികത, സോഷ്യലിസം ഇതൊക്കെ അതിൽ ഇതാണ് ഭക്തി, ഇതാണ് ആത്മീയത, ഇതാണ് പരിശുദ്ധി, ഇതാണ് നല്ലതെന്നല്ല. അത് നല്ലത് തന്നെ, അത് ഒരു സൈഡിലിരിക്കും. പക്ഷെ അതിനേലും മഹത്തരം എന്ന് പറഞ്ഞത് ഈശ്വര സ്നേഹമാണ്, ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു വലിയ ജീവിതമാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. ഇതിൽ 3 സെക്ഷൻ ഒന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്ത് കർമ്മം, അകർമ്മം, വികർമ്മം ഒന്നും കൂടെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പറഞ്ഞത് എന്താ പറയുന്നത്, ഭക്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ സമയത്തിന് അവിടെ വാല്യൂ ഇല്ല എന്നാ പറയുന്നത്. പിന്നെ ഇതല്ലാതെ ഒരു മാർഗവുമില്ല, നമ്മൾ ഇതിലേക്ക് തന്നെ ലാസ്റ്റ് കടക്കണം എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഓക്കെ. പിന്നെ നമ്മളത് പറഞ്ഞു, നമ്മള് പെട്ടെന്ന് നമുക്ക് കഴിയാത്തത് കാരണം കൊണ്ടാണ് വേദങ്ങളില് നമുക്ക് പെട്ടെന്ന് അകർമ്മത്തിലേക്ക് കടക്കാൻ കഴിയാത്തത് കാരണം കൊണ്ടാണ് നമ്മൾ എന്താണ് പതുക്കെ ഗ്രാജ്വലി ആയിട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. അതാണ് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം എന്ന് പറഞ്ഞതിന്റെ കാര്യം. അങ്ങനെ പാലിച്ചു കഴിയുമ്പോഴാണ് അതിനെ കർമ്മം എന്ന് പറയുന്നത്. ആ കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ അകർമ്മത്തിലേക്ക് എത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഷോർട്ട് കട്ടായിട്ട് അകർമ്മത്തിലേക്ക് എത്തില്ല. അതാണ് നമ്മൾ സാധാരണയിൽ നമ്മൾ ഉപാസന അല്ലെ, സാധന ഒക്കെ ചെയ്യുന്നത് ആ വൈദിക തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ അതെല്ലാം ചെയ്തു പോകുന്നത്. അങ്ങനെ ഉയരണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ക്ലിയർ അല്ലേ ഇത്? മൂന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. മൂന്നല്ലേ? അതെ പ്രഭു. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. മൂന്നാമത്തെ ശ്ലോകം പറയണ മന്ത്രം പറയണത് ഹരേ കൃഷ്ണ. ആസുരനാമേതി ലോക അന്തേനെ തമസാവൃതാംസ്തേ പ്രേദാക്തി ഗച്ഛതി ഏകേചാത്മഹനോ ജനഃ. വിവർത്തനത്തിൽ പറയുന്നത്
ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാവും. അപ്പൊ ഇത് പറയുന്നത് ആത്മാവിനെ നശിപ്പിക്കുക. നമുക്ക് ഇത്രയും നല്ലൊരു മനുഷ്യ ജീവിതം കിട്ടിയിട്ട്, മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മ മൃഗത്തിനെ പോലെ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാണ് ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നേ മതിയാവും. ഗ്യാരണ്ടിയാണ്. നമ്മളെ ജീവിതം നമ്മൾ ഇഷ്ടത്തിന് ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനത്തെ ലോകങ്ങളിൽ എത്തിച്ചേരുമെന്ന് നമുക്ക് ഇതേപോലെ തന്നെ മൂന്നാമത്തെ മന്ത്രവും വാണിംഗ് തരാണ്. കറക്റ്റായിട്ട് നമുക്ക് വാണിംഗ് തരാണ്. നമുക്ക് അങ്ങനെ സംഭവിക്കും. അപ്പൊ മനുഷ്യ ജീവിതത്തിലെ ചുമതല ബോധം കാരണം ചുമതല ബോധം കാരണമാണ് മനുഷ്യവർഗത്തിൽ നിന്ന് വിഭിന്നമായി വർദ്ധിക്കാനുള്ള കാരണം. നമുക്കറിയാം നമ്മള് മൃഗങ്ങളല്ല അല്ലെ? അപ്പൊ നമുക്ക് കുറച്ച് ചുമതല ബോധങ്ങളുണ്ട്. നമുക്ക് മാറ്റി വെച്ചിട്ടുള്ളത് എന്താണെന്ന് കറക്റ്റായിട്ട് നമുക്കറിയാം. നമുക്കത് വിവേചനമുണ്ട്. നമുക്ക് വിവേചിച്ച് ഏതാ ശരി ഏതാണ് തെറ്റെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമുക്ക് മനുഷ്യജന്മം നമുക്ക് കിട്ടുന്നത് തന്നെ. ആ മനുഷ്യജന്മം നമ്മൾ അതിനനുസരിച്ച് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് എന്താണ് അന്ധകാരം നിറഞ്ഞ ആ ലോകത്തിലേക്ക് നമ്മൾ യാത്രയാവും. പ്രപഞ്ചത്തിൽ 2 തരം ജന്മങ്ങളാണുള്ളത്, സുരന്മാരും അസുരന്മാരും. അപ്പൊ ജനറൽ ആയിട്ട് പറയാണ്, നമ്മൾ ഈ പ്രപഞ്ചത്തിൽ 2 തരം മനുഷ്യന്മാരുണ്ട്, അസുരന്മാരും അതേപോലെ തന്നെ ദേവന്മാരും സുരന്മാരും. നമ്മൾ സാധാരണ നമുക്ക് കേട്ടിട്ടുള്ളത് തന്നെ. അതില് സുരന്മാര് അല്ലെങ്കിൽ ദേവന്മാരെന്ന് പറയും. നമുക്ക് ചുമതല ബോധവും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതും സുരന്മാരെന്ന് വിളിക്കപ്പെടും. നമുക്ക് മാറ്റിവെച്ചിട്ടുള്ളത് ഉപയോഗിക്കാം. അങ്ങനെ ജീവിച്ചു പോകുന്ന വ്യക്തികളെ അല്ലെങ്കിൽ ആ ചുമതല ബോധം നമ്മൾ മനുഷ്യ ജന്മത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതേപോലെ പ്രവർത്തിക്കുക. അല്ലെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞ പോലെ കർമ്മം വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ജീവിതം കൊണ്ടുപോയി ലാസ്റ്റ് അകർമ്മത്തിലേക്ക് കടക്കുന്ന ഒരവസ്ഥ. അങ്ങനത്തെ വ്യക്തികളെയാണ് സുരന്മാർ അല്ലെങ്കിൽ ദേവന്മാർ എന്ന് പറയുന്നത്. സുരന്മാർ സദാസമയം വിഷ്ണുപാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കും എന്ന് ഋഗ്വേദം പറയുന്നു. അതേപോലെ തന്നെ ഋഗ്വേദത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, എപ്പോഴും അവരെ ലക്ഷ്യം ഭക്തിയായിരിക്കും. ലക്ഷ്യം ഭക്തിയായിരിക്കും. കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും, പക്ഷെ ലക്ഷ്യം എപ്പോഴും ഭക്തിയായിരിക്കും. അതാണ് ഋഗ്വേദത്തിലും അത് തന്നെയാണ് പറയുന്നത്. അസുരന്മാരെ പറ്റി പറയുമ്പോൾ അവര് ചുമതലകളെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞവരും ആയവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. ഇവരാണ് അസുരന്മാര്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ശരിക്കും വേദങ്ങളിൽ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യുക, അതിനെ അവഗണിക്കുക. അങ്ങനത്തെ വ്യക്തികളെ അസുരന്മാർ. അവർ അജ്ഞരുമാണ്, പിന്നെ അജ്ഞരല്ലെങ്കിലും അവരത് ചെയ്യില്ല. ഇപ്പൊ ദുര്യോധനന്റെ കഥ പറഞ്ഞ പോലെ അങ്ങനത്തെ വ്യക്തികളെയാണ് ശരിക്കും ആസുരന്മാരെന്ന് പറയുന്നത്. അപ്പൊ എന്താണ്, അവർക്ക് ആ കിട്ടിയ നല്ല ജന്മം അവർ കളയാണ് ചെയ്യുന്നത്. അത് കാരണം കൊണ്ടാണ് അവരെ എന്ത് പറയുന്നത്, ആത്മഹന്താവ് എന്ന് പറഞ്ഞു. സ്വന്തം ആത്മാവിനെ നശിപ്പിച്ചവൻ എന്ന് പറയുന്നത്. അപ്പൊ അസുര ഗുണത്തിലേക്ക് നമ്മളോട് പറഞ്ഞു തരുന്നതാണ്, നമ്മൾ ഒരിക്കലും ആസുര ഗുണത്തിലേക്ക് കടക്കരുത്. നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കണം. കാരണം മനുഷ്യജന്മം കിട്ടുമ്പോൾ ആ മനുഷ്യജന്മത്തിന്റെ പ്രത്യേകതയാണ് എന്ന് പറഞ്ഞത് ഈ സ്ലൈഡിൽ കാണുന്നത്. സമുദ്രം, നമ്മളൊരു സമുദ്രം, അതായത് സംസാര സാഗരം നമ്മൾ എന്താ പറയാ, ആ സംസാര സാഗരത്തിൽ നമ്മൾ സാധാരണ ജനറൽ ആയിട്ട് പറഞ്ഞാലും നമ്മൾ സമുദ്രത്തിൽ പെട്ടിരിക്കുകയാണ്. ഒരു സമുദ്രത്തിൽ പെട്ടിട്ടുണ്ട്, പക്ഷെ എന്തൊരു തോണിയുണ്ട്. ആ തോണിയിൽ നമ്മ ഇരിക്കുകയാണ്. ഒരു വഞ്ചിയിൽ കയറി നമ്മ ഇരിക്കുന്നുണ്ട്. പെടുക്കുന്നത് എവിടെയാണ്? സമുദ്രത്തിലാണ് അല്ലേ? നമ്മ തന്നെ തോണി തൊടയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മ അക്കരയ്ക്ക് എത്തൂല. നമ്മ കുറച്ച് അങ്ങോട്ട് പോവും, അറ്റം കാണാണ്ടാവുമ്പോ തിരിച്ചു വരും, പിന്നെ കിഴക്കോട്ട് പോവും, പടിഞ്ഞാട്ട് പോവും, തെക്കോട്ട് പോവും. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിന് നമ്മ ഒറ്റയ്ക്ക് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടെ എത്തൂല എന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ആരെ ആവശ്യമുണ്ട്? അവിടെയാണ് നമുക്ക് എന്താണ് വിദഗ്ധ ഗ്രന്ഥങ്ങൾ, ആചാര്യന്മാർ, വിശുദ്ധമായ അധ്യാപകർ അവരാണ് വിദഗ്ധ തോണിക്കാർ. അപ്പൊ തോണിയിൽ അല്ലെങ്കിൽ വഞ്ചിയിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മളെ കറക്റ്റ് ആയിട്ട് കരയ്ക്ക് എത്തണം. അത് നമുക്കൊണ്ട് പറ്റില്ല, നമുക്ക് ഡയറക്ഷൻ അറിയില്ല. അപ്പൊ ഒരു തോണിക്കാരനുണ്ടെങ്കിലോ ആ വ്യക്തിക്ക് അറിയാം കര എവിടെയെന്ന്. നമ്മുടെ തോണി അങ്ങോട്ട് അയാൾ കൊണ്ടുപോകും. അതിന് ഉദാഹരണമാണ് പറഞ്ഞത് നമ്മളെ വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും വിശുദ്ധ അധ്യാപകരും. ഇവർക്ക് കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് അവർക്കറിയാം, അല്ല നമ്മളെ ഗ്രന്ഥങ്ങൾക്കറിയാം. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മൾ എന്താണ്, ഇവരെ അതായത് വേദഗ്രന്ഥങ്ങളെയും ആചാര്യന്മാരെയും നമ്മൾ അനുസരിക്കണം. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ, അനുകൂലമായ കാറ്റ്, നമുക്കറിയാം ഈ സമുദ്രത്തിൽ ഒരു ചെറിയ കാറ്റും കൂടെ ഉണ്ടെങ്കിലേ
ആ കാറ്റിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാലേ അതിനാണ് അതിന്റെ തോണിയുടെ സ്പീഡ് കൂടും. അത് തന്നെയാണ് മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞത്. ഈ മനുഷ്യ ശരീരത്തിന് പലതരം സൗകര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ആത്മീയ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള പല ഗുണങ്ങളും നമുക്ക് മനുഷ്യ ശരീരത്തിന് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയിട്ടുള്ള സൗകര്യങ്ങള് നമ്മൾ എന്താണ് ഭക്തിക്ക് വേണ്ടി അല്ല ആത്മീയ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ എന്താണ് തോണി അല്ലെങ്കിൽ നമ്മളെ ഭഗവത് സാക്ഷാത്കാരത്തിന് ഇത്തിരി സ്പീഡിലെത്തും നമ്മൾ. അതാണ് നമ്മളിപ്പോ നമ്മൾ യമനിയമങ്ങൾ പാലിക്കണം എന്ന് പറയുമ്പോഴും ചുരുക്കി പറഞ്ഞ അത് തന്നെയാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മുടെ ഭക്തിപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ സ്പീഡ് കൂട്ടുക. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. കാറ്റ് കൂടുമ്പോൾ കാറ്റിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തോണിയുടെ സ്പീഡ് കൂടും. അപ്പൊ തോണി എന്ന് പറഞ്ഞതാണ് നമ്മുടെ ശരീരം. അപ്പൊ ശരീരം ഇല്ലാതെ നമുക്ക് എന്താണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് കടക്കാനും പറ്റില്ല. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ തോണിയുടെ ആവശ്യമില്ല അല്ലെ. കടല് കടക്കാൻ വേണ്ടി തോണിയുടെ ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ സംസാര സാഗരത്തിൽ നിന്ന് കടക്കാൻ നമുക്ക് ഈ ശരീരം ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന്റെ ആവശ്യമുണ്ട്. ഇത് രണ്ട് ഇതിൽ ശ്രദ്ധിക്കാം നമുക്ക്. അപ്പൊ ശരീരവും ശ്രദ്ധിക്കണം നമ്മൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം നമ്മൾ മുക്താത്മാക്കളല്ല, ബദ്ധാത്മാക്കളാണ്. അപ്പൊ ബദ്ധാത്മാവിന് തീർച്ചയായിട്ടും മറ്റുള്ളവരെ സപ്പോർട്ട് വേണം. അല്ലാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിനുള്ള ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. വേദഗ്രന്ഥങ്ങള്, ആചാര്യന്മാര്, ഇതൊക്കെ അതിന്റെ ഉദാഹരണങ്ങളാണ്. അവരെ അതാണ് ഗുരു സാധു ശാസ്ത്ര എന്ന് പറയുന്നത്. ഈ മൂന്ന് പേരും കൂടി ഇല്ലാതെ ഇതിൽ മൂന്നും വന്നു അല്ലെ. ശാസ്ത്രം വന്നു, ഗുരു വന്നു, പിന്നെ ആര് വന്നു? ഗുരു സാധു, എല്ലാവരും വന്നു. ഈ മൂന്ന് പേരാണ് ശരിക്കും നമ്മളെ എന്താണ് കൊണ്ടുപോകുന്നത്. അക്കരയ്ക്ക് കൊണ്ടുപോകുന്ന ആൾക്കാർ ഇവരാണെന്ന് പറയുന്നത്. പിന്നെന്താണ്? നമ്മൾ ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഗുണങ്ങൾ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭക്തിപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതാണ് അനുകൂലമായ കാറ്റിനോട് ഉപമിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷത ലക്ഷ്യസ്ഥാനത്തേക്ക് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂല കാറ്റിനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള മനുഷ്യ ശരീരത്തിൽ കിട്ടിയിട്ടുള്ള പല യോഗ്യതകളും നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നതാണ് പറയുന്നത്? ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഉപയോഗിക്കണം. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷെ അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും എന്താ? തോണിയുണ്ട്, പിന്നെന്തൊന്ന് തോണിക്കാരനുണ്ട്, അതേപോലെ തന്നെ കാറ്റുണ്ട്. ഇതല്ലാതെ ഉണ്ടായിട്ടും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ തോണിക തുഴയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിനെ എന്താ പറയുന്ന? ആത്മനാശകനായിട്ടേ കണക്കാക്കുള്ളൂ. പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടികൾ എന്ന് പറയില്ലേ, ആയ അവസ്ഥ. അതാണ് അസുരന്മാരെന്ന് പറയുന്നത്. കാരണം ഇത്രയും നമുക്ക് സൗകര്യങ്ങൾ ഉണ്ടായിട്ട്, നമുക്ക് ശാസ്ത്രങ്ങളുണ്ട്, ഗുരുക്കന്മാരുണ്ട്, അത് പറഞ്ഞു തരുന്ന സാധുസംഘമുണ്ട്. ഇതിനെ മുഴുവൻ അവഗണിച്ചിട്ട് നമുക്ക് ഈ ഭൗതിക സുഖം തന്നെയാണ് ചിന്തിച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ആയിക്കഴിഞ്ഞാൽ അങ്ങനത്തെ വ്യക്തികളെ പറയുന്ന പേരാണ് ആത്മഹന്താവ് അഥവാ ആത്മനാശകൻ. കാരണം അവ ഈ ചക്രത്തിൽ തന്നെ വീണ്ടും പെട്ട് വീണ്ടും വീണ്ടും അങ്ങനത്തെ നിബിഡമായ അല്ലെ പറയുന്നത്, അങ്ങനത്തെ ലോകങ്ങളിലേക്ക് പോകുന്ന പറയുന്നത്. ആത്മഹന്താവ് അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകുമെന്ന് ഈശ്വഭാസ്യത്താക്കി നൽകുന്നു. അപ്പൊ ക്ലിയർ ആയിട്ട് നമുക്കൊരു വാണിംഗ് ആ തരുന്നത്. കാരണം നമ്മൾ അങ്ങനെ ചിന്തിച്ച് അങ്ങനെ പ്രവർത്തിക്കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താണ് അങ്ങനത്തെ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോയിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ഇഷ്ടത്തിന് കടലിൽ ഇങ്ങനെ എന്താണ് വഞ്ചിയും വെച്ച് നടന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും സമുദ്രത്തിലെ ഏതെങ്കിലും വെള്ള ചുഴിയിൽ ജന്മപ്പെടും എന്ന് പറഞ്ഞ പോലെയാണ് പറയുന്നത്. ആത്മാവിനെ ഹനിക്കുന്ന ആദിന സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഭൗതിക ലോകത്തിനെ പറ്റി ഒരു കമ്പാരിസൺ ചെയ്യാണ്. കാരണം ഭൗതിക ലോകത്തിൽ എന്താ ചെയ്യുന്നത് ബേസിക്കായിട്ട്? കാരണം ആത്മാവിനെ ഹനിക്കുന്ന ആദിന സംസ്കാരം ആത്മാവിനെ ഹനിക്കുകയാണ് ഒക്കെ ചെയ്യുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരേ വർഷം ഒരേ കാര്യങ്ങൾ, ഒരു പ്രശ്നം ഉണ്ടാകും, ആ പ്രശ്നത്തെ തീറ്റ വേറൊരു പ്രശ്നം ഉണ്ടാകും, ആ പ്രശ്നത്തിനെ മാറ്റം അതിനേയും വലിയൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതാണ് ആദിന സംസ്കാരം എന്ന് പറയുന്നത്. ഇത് ഈ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുള്ളൂ എന്ന് പറയുന്നു. ഒരിക്കലും ഇത് നിൽക്കില്ല. കാരണം ഒരു കോംപ്ലിക്കേഷന് അതിനേലും വലിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതാണ് ആദിന സംസ്കാരം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും ആദിന സംസ്കാരത്തിന്റെ പിറകെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മ കർമ്മബന്ധനങ്ങളിൽ കൂടുതൽ ഇടവരും എന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അപ്പൊ ലാസ്റ്റ് പറഞ്ഞ ആ പോയിന്റിലേക്ക് തന്നെ എത്തും. സാത്വികഗുണത്തിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എപ്പോഴും പരിശ്രമിക്കണം. പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. പരിഷ്കൃതം എന്ന് പറഞ്ഞാൽ തന്നെ ദൈവഭക്തി പാടില്ല. ഇങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ കൺസെപ്റ്റ് അല്ലെ. പരിഷ്കൃതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ഉണ്ടാവാൻ പാടില്ല.
ഭക്തി വന്നു കഴിഞ്ഞാൽ അവൻ പരിഷ്കൃതനല്ല. അതുകൊണ്ട് പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവരെ പോക്ക്. ഭക്തിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് സയൻസ്. ചുരുക്കി പറഞ്ഞു, സയൻസ് എന്ന് പറഞ്ഞ് സയൻസ് എന്ന് മുഴുവനും പറയാൻ പറ്റില്ല, ചിന്താഗതി, സംസ്കാരം അങ്ങനെയാക്കി വെച്ചിരിക്കുകയാണത്. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായ തൊഴിലില്ലായ്മ പ്രശ്നം ഇയാളെ ഭയപ്പെടുത്തും. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അപ്പൊ എന്താണ്, നമ്മള് പ്രകൃതിയോട് എതിരിടുന്നതോടുകൂടി പ്രകൃതി അത്ര ക്രൂരമായിട്ട് നമ്മളോട് പെരുമാറും. അത് നമ്മൾ പ്രകൃതിനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞു. ഏതൊരു വ്യക്തിനെ സ്നേഹിച്ചാലും അതേപോലെ തന്നെ നമുക്ക് കിട്ടും തിരിച്ച്, അല്ലെ? ഒരു വ്യക്തിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ആ വ്യക്തി നമ്മളോടും ചെയ്യും. ഒരു വ്യക്തിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതേപോലെ നമ്മളെ സ്നേഹിക്കും. അതേപോലെ തന്നെ പ്രകൃതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി നമ്മളെ സ്നേഹിക്കും. പ്രകൃതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പ്രകൃതി നമ്മൾ ഉപദ്രവിക്കും. അതിന് ഭഗവത്ഗീതയിൽ പറയുന്നത് ഉണ്ടല്ല. കാരണം എന്ന് വെച്ചാൽ ദേവന്മാരെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ദേവന്മാരെ സന്തോഷിപ്പിക്കും, നമ്മളും ദേവന്മാരും മഴയും വെള്ളയും ഇതൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ് പ്രകൃതിയെ സംരക്ഷിക്കുക. അല്ലെങ്കിൽ അത്രയും ക്രൂരമാണ് ഏത് പ്രകൃതിയുടെ നിയമം എന്ന് പറഞ്ഞത്. ആ സമയത്ത് ഞാൻ ചെയ്തതല്ല, നമ്മൾ എന്താ ചെയ്ത് അതിനനുസരിച്ച് നമുക്ക് കിട്ടും. അത് ഭഗവാനായിട്ട് ഒരു ബന്ധമില്ല. അത് ഭഗവാനാണ് ചെയ്തത് നമുക്ക് പറയാൻ പറ്റില്ല. അത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതിക്കാണ് അതിന്റെ കൺട്രോൾ കിട്ടിട്ടുള്ളൂ. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ക്രിമിനലിനെ പിടിച്ചിട്ടുന്ന പോലെ അതിന് പ്രധാനമന്ത്രിക്ക് ഒരു റോളില്ല. അതാ നിയമമാണ്. ആ ക്രിമിനൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ക്രിമിനലിന്റെ എന്താണെന്നുള്ള പോലീസുകാരൻ അറിയാം, റൂൾ അറിയാം, അതനുസരിച്ച് ആ വ്യക്തിച്ച്. ഇതൊന്ന് സിമ്പിൾ ആയിട്ടുള്ള പറഞ്ഞു. അപ്പൊ അത്രയും ക്രൂരമാണ് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണത് അതിന്റെ ഇരട്ടി അതേപോലെ തന്നെയുള്ള നിയമങ്ങളും പ്രകൃതിക്കുണ്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ ജീവിതം എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം. നമുക്ക് മനുഷ്യജീവൻ എന്ന് പറഞ്ഞ നമുക്ക് 84 ലക്ഷം ജീവവർഗങ്ങളിൽ കൂടി കടന്നു വന്നിട്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അതിൽ വരുമ്പോൾ കഴുതുകളെയും പന്നികളെ പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മനുഷ്യജന്മം നമുക്ക് നൽകിയിട്ടുള്ളത്. നമുക്ക് ഇത്രയും നല്ലൊരു ജന്മം കിട്ടിയിട്ടുള്ളത് വെറുതെ നമ്മളിങ്ങനെ ജീവിച്ചു തീർക്കാനുള്ളതല്ല, മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണം നേടുന്നതിനാണ്. അപ്പൊ പരിപൂർണത എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അതിന് വേണ്ടിയിട്ടാണ്. അതിനു വേണ്ടി കുറച്ചെങ്കിലും നമ്മൾ ശ്രമിക്കണം. അതും ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, സ്വല്പം അഭ്യസത്തിലായതോ മഹത്വമായ. കുറച്ചെങ്കിലും നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നത് ഭഗവാന് ചെയ്ത ഒരു ചെറിയ കാര്യമാണെങ്കിലും ഭഗവാൻ മറക്കൂല. ചിലപ്പോ നമ്മ മറന്നുപോയാലും ഭഗവാൻ മറക്കൂല. അപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ജന്മത്തില് വെറുതെ നമ്മളിങ്ങനെ പന്നികളെ പോലെ കഴുതകളെ പോലെ ജീവിച്ച് തീർക്കരുതേ എന്ന് തരണ ഒരു വാണിയും കൂടെ നമുക്ക് തരാണ്. കാരണം നമുക്ക് തന്നെ അറിയില്ല നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ചു പോയിട്ട് ഒരു കാര്യമില്ല. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകത, അതായത് പക്ഷെ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മളെ നിർബന്ധിക്കും. നമ്മൾ ആത്മസാക്ഷാത്കാരം എന്താണെന്ന് മനസ്സിലാകാത്തിടത്തോളം കാലം നമ്മൾ എന്താണ്, നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും പ്രകൃതി നമ്മളെ നിർബന്ധിച്ചു കൊണ്ടിരിക്കും എന്ന് കഠിനാധ്വാനം ചെയ്യാൻ, അല്ലേ? നമുക്കിപ്പോ സിമ്പിളായിട്ട് ഒരു പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കൊരു കാർ വാങ്ങിക്കാന്ന് ചോദിച്ച് അപ്പുറത്തെ ആള് അതിനേലും വലിയ കാർ വാങ്ങിക്കും, നമ്മൾ അതിനേലും വലിയ കാർ വാങ്ങിക്കും. അപ്പൊ അതിനു വേണ്ടി കൂടുതൽ അധ്വാനം ചെയ്യും. അതിന് പറഞ്ഞ പ്രകൃതി നമ്മളത് നിർബന്ധിച്ചുകൊണ്ടിരിക്കും. എത്ര പേരെ നമുക്ക് മനസ്സിലാവണം ഇതൊക്കെ ഒരു ടൈം പാസ് ആണ്, ഇതുകൊണ്ട് ഒരു കാര്യമില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ലിമിറ്റഡ് അനുസരിച്ച് മതി, ലളിതമായിട്ടുള്ള ജീവിതം, നമ്മളെ ലക്ഷ്യം ഇതല്ല എന്നൊക്കെ തോന്നി തുടങ്ങുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് തന്നെ നോക്കുമ്പോൾ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ പുറമെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പ്രകൃതിയാണ് പുറമെ ഉള്ളത്, അകത്ത് ഭഗവാനാണുള്ളത്. ഭഗവാനിലേക്ക് നോക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാതും പിന്നെ നമ്മളിന്ന് വിട്ടുപോകും. അതാണ് ആത്മരാമന്മാര് പറഞ്ഞു, അവർ അതിനാണ് സന്തോഷിക്കുന്നത്. മനുഷ്യൻ എന്ന നിലയിലുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കും. നികൃഷ്ടജീവിയ വർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധനായി തീരുകയും ചെയ്യുന്നു. ഇത് നമ്മൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. കാരണം നമുക്ക് മനുഷ്യനായി കഴിഞ്ഞാൽ, നമുക്ക് ബുദ്ധിശക്തി ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ആ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അതാണ് ചുരുക്കി പറഞ്ഞത് വരുന്നത്. എപ്പോഴും പറഞ്ഞത് അതാണ്. ചൈതന്യമഹാപ്രഭു പറഞ്ഞിട്ടുള്ള ആ 3 കാര്യം എപ്പോഴും മൈൻഡിലുണ്ടായാൽ മതി. ഇതിനൊക്കെ ആൻസറാണ്, വേറെ ഒന്നില്ല. ഒന്ന് ഭഗവത് സേവനം, ഒന്ന് ഭഗവത് നാമം, ഒന്ന് പ്രസാദം. എല്ലാതും ഭഗവാൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കും. ഏത് സമയം ഭഗവാന്റെ സ്മരണ നമ്മൾ നിലനിർത്തണം. അല്ലാതെ വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമുക്ക് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതിയിലെ ഏത് തലത്തിലേക്കും നമ്മൾ വരാം. താഴത്തേക്ക് പോവാം, മുകളിലേക്ക് പോവാം. ഇതിങ്ങനെ നമ്മൾ വികർമ്മമാണ് ചെയ്യുന്നത് വെച്ചാൽ, അല്ലെങ്കിൽ കർമ്മ മര്യാദയ്ക്ക് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അസുരഗ്രഹങ്ങൾ പ്രാപിക്കുകയും ആ നികൃഷ്ടമായ വർഗത്തിൽ ജനിച്ച് അങ്ങനെ അജ്ഞാനവും അന്ധകാരവും ലഭിച്ച് നമ്മളിങ്ങനെ
കഠിനാധ്വാനം ചെയ്യാൻ നിർബന്ധിതരാകും ചെയ്യുന്നു. നമ്മൾ എല്ലാ ജീവജാലങ്ങളും നോക്കിയാൽ അവരെത്ര ബുദ്ധിമുട്ടാണ് ജീവിക്കുന്നത് അറിയാം നമുക്ക്. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ച് അത് മുഴിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത്തരക്കാരെ ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ ഭഗവാൻ അവസരം നൽകുന്നു. ഇത് ഭഗവതി നമ്മൾ പഠിച്ച പോയിന്റ്സാണ് അതൊക്കെ. കാരണം അതിന് പറഞ്ഞു കുറച്ചെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടും. ചിലപ്പോൾ ഈ ജന്മത്തിൽ കിട്ടണമെന്നില്ല, അടുത്ത ജന്മത്തിലായാലും നമുക്ക് കിട്ടും. അതാണ് പറഞ്ഞത്, അങ്ങനത്തെ ഒരു ജന്മങ്ങൾ നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രഭാസ്വാമി തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രഭാസ്വാമിയുടെ ജീവിതം അത് തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ട് നമുക്ക്. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകത്തിലെത്തുന്നു. എന്നാൽ ശ്രമം പോലും നടത്താതെ ആ ഭാഗത്തേക്ക് തിരിയില്ല. ഇപ്പൊ നമ്മുടെ ചുറ്റുപാട് കുറെ വ്യക്തികളുണ്ട്, ഇത് കേൾക്കുമ്പോ തന്നെ എന്തോ ഒരു എന്താ പറയാ ചെയ്യാൻ പാടില്ലാത്ത കാര്യം മനസ്സിലായി പറയും, നമ്മൾ ലഹരി ഉപയോഗിക്കണ പോലെയും അങ്ങനത്തെ ചിന്താഗതികളുണ്ട്. അവിടെ അന്ന് ശ്രമം പോലും നടത്താത്തവര് അവരെന്താണ് ഭൗതികമായില് പെട്ടു കഴിഞ്ഞു കഴിഞ്ഞാല് അവർ ഈ അന്ധകാരത്തിലേക്ക് തീർച്ചയായിട്ടും പോയിരിക്കുന്ന പറയുന്നത്. അപ്പൊ കറക്റ്റ് വാണിംഗ് ആണ് ശരിക്കും എന്താണ് ഈശാവാസ്യ ഉപനിഷത്തിലെ 3-ാം മന്ത്രത്തിൽ തരുന്നത്. അപ്പൊ സത്യമാണ്, നമുക്ക് 2 തരം ജന്മങ്ങളുണ്ട്. ഒരെണ്ണം ഒരിക്കലും വിശ്വസിക്കില്ല ഭഗവാന്മാരെ, അവരോട് പറഞ്ഞാലും കേൾക്കില്ല, അവരെന്താണ് അവരെ ആത്മഹത്യ അവരെ തന്നെ നശിപ്പിക്കാൻ അവർ തുനിഞ്ഞിരിക്കുന്ന വ്യക്തികളാണെന്ന് പറയുന്നത്. അത്തരം വ്യക്തികൾ ആത്മസംഭാവിത എന്ന് സഹായിക്കുന്നുണ്ട്. ആത്മസംഭാവിത ഇത് തന്നെ അത് എന്തെന്ന് പറയുന്നത്, അവരെ ആത്മാവിനെ തന്നെ നശിപ്പിക്കുന്നവരാണെന്നാണ് പറയുന്നത്, ഭഗവത്ഗീതയിൽ പറയുന്നത്. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല. നമ്മൾ ഈ ജന്മം ജനിച്ചിട്ടുള്ളത് വെറുതെ പൈസ ഉണ്ടാക്കാനുള്ളതല്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി നിയമം നമ്മൾക്ക് മേലെ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാൻ കൂടിയുള്ളതാണ്. അപ്പൊ പ്രകൃതി നിയമങ്ങൾ നമ്മൾ ചെയ്ത പല കർമ്മങ്ങളും പല ജന്മങ്ങളിലായിട്ട് നമുക്ക് ഉണ്ടല്ലേ. അപ്പൊ അതിന്റെ പ്രശ്നങ്ങളും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, അതും കൂടി പരിഹരിക്കണം. അപ്പൊ ഈ കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും ചെയ്തിട്ട് കൂട്ടിയിട്ടുള്ള നമ്മളെ കർമ്മഫലങ്ങൾ പരിഹരിക്കുന്നതിനും കൂടിയിട്ടാണ് നമുക്ക് ഈ മനുഷ്യജന്മം കിട്ടിയിട്ടുള്ളത്. അല്ലാതെ വെറുതെ നമ്മൾ സാമ്പത്തിക പുരോഗതിക്കോ അല്ലെങ്കിൽ ഭൗതിക സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ ജീവിതം. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ഏതാണ്? ആത്മസാക്ഷാത്കാരം തന്നെയാണ്. അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റണം അത് ചെയ്യണം. അതാണ് നമ്മൾക്ക് ചെയ്യേണ്ട കാര്യം. അതാണ് ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടുള്ള ഗുണം എന്ന് പറയുന്നത്. രേഷ്മ, അപ്പൊ ഇതില് മെയിനായിട്ട് ഇത് തന്നെയാണ് ഈ ശ്ലോകത്തിൽ ഈ മന്ത്രത്തിൽ പറയുന്നത്. രണ്ട് കാര്യം, ഒന്ന് അസുരന്മാരെയും ഒന്ന് സുരന്മാരെ പറ്റി പറയണം. സുരന്മാരെന്ന് പറയുമ്പോ ഭൗതിക എന്താണ് ചുമതല ബോധമുള്ളത്, ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായിട്ടുള്ളവര്, അവരാണ് സുരന്മാരെന്ന് പറയും. അല്ലാത്തവരെ അസുരന്മാരെന്ന് പറയും, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ എന്താണ് വേറെ പോയിന്റ് പറഞ്ഞത്, നമുക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത് സ്വാമി പറഞ്ഞു തരാണ്. നമുക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത്, ഭൗതിക ശരീരം കിട്ടിയിട്ടുള്ളത് നമ്മൾ സംസാര സാഗരം എന്നുള്ള ഒരു സമുദ്രത്തിലാണ്. ആ സമുദ്രത്തിൽ ഒരു തോണിയാണ് ഈ ശരീരം. ആ തോണി നമുക്ക് കരക്കെത്തിക്കണം. അതിനു വേണ്ടി നമ്മൾ എന്താണ് തോണിക്കാരന്റെ ആവശ്യമുണ്ട്. അതാണ് നമ്മുടെ വേദഗ്രന്ഥങ്ങള്, അതാണ് ആചാര്യന്മാര്. അവരുടെ സഹായത്തോടു കൂടി നമ്മൾ എന്താണ് നമ്മളെ തോണി കരക്കിലെത്താൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ശരീരം, നമുക്ക് ശരീരത്തിന് പല ഗുണങ്ങളുണ്ട് മനുഷ്യ ശരീരത്തിന്. ആ ഗുണങ്ങൾ നമുക്ക് കൂടുതൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പോഴെന്താണ് നമ്മുടെ അസുഗമമായ യാത്ര അല്ലെ, സ്പീഡ്, അത് നമുക്ക് കിട്ടും. ഏത്? ഈ ഭക്തിയിൽ അല്ല ആത്മസാക്ഷാത്കാരം, ആത്മീയ ജ്ഞാനത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് എളുപ്പം എത്താൻ കഴിയും എന്നാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും അല്ലെങ്കിൽ ഇതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ജീവിതം ഭൗതിക സുഖത്തിനും ഭൗതിക ജീവിതത്തിലേക്കും മാറ്റി വെക്കുകയാണെങ്കിൽ ആ വ്യക്തിനെ ആത്മഹന്താവെന്ന് പറയും. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഈശാവാസ്യ ഉപനിഷത്ത് ഒന്നും കൂടെ അവരെ പറ്റി പറയാണ്. അവർക്ക് എന്താ പറയണത്, അവര് അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് അവര് യാത്രയാകുന്ന പറയുന്നത്. അവർക്ക് പിന്നെ വളരെ ബുദ്ധിമുട്ടാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ. അവർ വീണ്ടും താഴ്ന്ന സ്ഥലത്തിൽ നിന്ന് താഴ്ന്ന സ്ഥലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അത് നമുക്ക് ഭഗവത്ഗീതയിലും കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ നമുക്കൊരു പ്ലസ് പോയിന്റ് പ്രഭാസ്വാമി വീണ്ടും പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ചെറിയ കുറവ് വന്നെന്ന് തന്നെയാണെങ്കിലും നമുക്ക് അടുത്ത ജന്മങ്ങളിൽ നമുക്ക് അതിനുള്ള ജീവിത സാഹചര്യങ്ങൾ കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ജന്മത്തിൽ തന്നെ കിട്ടും. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കുറച്ചെങ്കിലും നമ്മൾ ചെയ്യണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അതിലൊരിക്കലും നമുക്ക് നഷ്ടപ്പെടാനും ഒന്നുമില്ല. അതാ പറഞ്ഞത്, വെറുതെ നമ്മൾ പന്നികളെയും കഴുതുകളെ പോലെ ജീവിതം തീർക്കരുത് എന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്.
പിന്നെ നമ്മള് പ്രകൃതിയുടെ നിയമങ്ങളെ പറ്റി പറയാണ്. പ്രകൃതിനോട് എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത്, അതേപോലെ തന്നെ പ്രകൃതി നമ്മളോട് പെരുമാറും. അതിൽ യാതൊരു ദാക്ഷിണ്യവും പ്രകൃതി കാണിക്കില്ല. അതാണ് നമ്മൾ പ്രകൃതിനെ സ്നേഹിക്കണം എന്നും കൂടെ പറയണതിന്റെ കാര്യം. പ്രകൃതിനെ സ്നേഹിക്കാത്തൊരു അസുരന്മാരാണ് ഇപ്പോഴത്തെ ലോകത്ത് നമുക്ക് കാണുന്നത് പോലെ തന്നെ. എല്ലാവരും അതിന്റെ പിറകിലാണ്. പ്രകൃതിനെ എത്ര നശിപ്പിക്കുന്നു അത്രയും വികസനം എന്നുള്ള ചിന്താഗതിയാണ്. അതൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിന് ചുമതല ബോധമില്ലാത്തവർ എന്ന് പറഞ്ഞത് അതൊരു അസുരഗണത്തിൽ പെടുന്നവരെന്ന് പറയുന്നത്. ഇത് കാരണം കൊണ്ടാണ് നമ്മൾ സിമ്പിളായിട്ട് പറയുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഒക്കെ നമ്മൾ ഇന്റർ കണക്റ്റഡ് ആണ്. അത് കാരണം നമ്മളെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള നമ്മളെല്ലാവരും പതിതമായ ആത്മാക്കളാണെന്ന് പറഞ്ഞത്. നമുക്ക് തെറ്റാണെന്ന് അറിഞ്ഞാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റണാത്ത അവസ്ഥ അതല്ലേ. നമുക്ക് തെറ്റാണെന്ന് അറിയാം, പക്ഷെ നമുക്കൊന്നും അത്രയും അവസ്ഥയിലാണ് നമ്മൾ. അതാണ് നമ്മളെ പറ്റി പറയുന്നത് നമ്മൾ ഐസിയുലാണ് കിടക്കുന്നത്. നമ്മൾ ഐസിയുവിൽ ഓക്സിജൻ മാത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത്രയെങ്കിലും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ അത്രയും ഭഗവാൻ അത് ചൈതന്യ മഹാപ്രഭു അത്രയും കൂടെ സിംപ്ലിഫൈ ചെയ്ത് നമ്മളോട് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞതിൽ ഇതിൽ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ ഹരേ കൃഷ്ണ? ഗീതമാതാജി സൗണ്ട് ക്ലിയർ ആവണില്ല. ഹരേ കൃഷ്ണ. ഒരു ഹരേ കൃഷ്ണ കേൾക്കുന്നില്ല മാതാജി പറയുന്നത്. ഹരേ കൃഷ്ണ. പറയും ഹരേ കൃഷ്ണ. നെറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഓൺ ചെയ്യാത്തത്. എനിക്ക് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. നെറ്റ് പ്രോബ്ലം ലെഫ്റ്റ് ആയി പോകുന്നത് കൊണ്ടാണ്. അത് കുഴപ്പമില്ല മാതാജി. നെറ്റ് ഇഷ്യൂ ആണെങ്കിൽ പിന്നെ ഓപ്ഷൻ ഇല്ലല്ലോ നമുക്ക്. ഓക്കെ ഹരേ കൃഷ്ണ. കാരണം ഇതില് രണ്ടൊന്ന് പോയിന്റ്സ് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമം തുടങ്ങുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് സമ്പന്നവും കുലീനമായ കുടുംബത്തിൽ ജനം ഉറപ്പാക്കപ്പെടുന്നു. കാരണം ശ്രമം നടത്താൻ പോലും മുതിരാത്ത. അപ്പൊ സിമ്പിളായിട്ട് പറയാൻ നമ്മൾ എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യണത് ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിന് അതിന്റെ ഫലം നമുക്ക് ലഭിച്ചിരിക്കും എന്ന് പറയുന്നതാണ്. അതാണ് പറഞ്ഞ ഭഗവതിയിലും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് കുറച്ചെങ്കിലും നമ്മളത് മുഴുവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് എന്താണ് അങ്ങനത്തെ ഒരു കുടുംബത്തിലോ അങ്ങനത്തെ ഒരു ജീവിത സാഹചര്യങ്ങളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകും എന്ന് പറഞ്ഞ് നമുക്ക് ഒരു എന്താ പറയില്ല അങ്ങനെ ഒരു വാണിംഗ് കൂടെ തരാണ്. അല്ലെങ്കിൽ ഒരു നമ്മൾ ചെയ്യുന്നത് ചെറുതായിട്ട് ചെയ്താൽ മതി. നമുക്ക് എങ്ങനെ എത്ര ചെയ്യാൻ പറ്റുന്ന അത്രയെങ്കിലും നമ്മൾ ചെയ്യണം. നമ്മൾ എന്തായാലും ഭഗവാനെ വിടരുത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടോ ഹരേ കൃഷ്ണ? നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും പറയാട്ടോ ഹരേ കൃഷ്ണ. നിങ്ങൾക്ക് മനസ്സിലായ പോയിന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ ഹരേ കൃഷ്ണ. ഇന്നലെ പ്രഭു പറഞ്ഞത് ക്ലിയർ അല്ലേ? 80 ലക്ഷം 84 ലക്ഷം അത് ക്ലിയർ അല്ലേ പ്രഭു? ഇല്ലേ? ഓക്കെ ശരി. അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ നാളെ നമുക്ക് അടുത്ത മന്ത്രം. ഓക്കെ 4ാമത്തെ മന്ത്രം നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഹരേ കൃഷ്ണ പ്രഭു. ഈ ഷോപ്പിന് ഈ ഇതിന്റെ ഏതാണ് പഠിക്കേണ്ടതെന്ന് അറിയില്ല. ഈ ശ്ലോകങ്ങൾ മന്ത്രം ഏത് മന്ത്രമൊക്കെ ശ്ലോകം 1 2 പഠിക്കേണ്ടത്. ശ്ലോകം 1 2 1 2 1 2 എന്ന് പറഞ്ഞാൽ ധ്യാന ശ്ലോകവും പിന്നെ 1ാമത്തെ മന്ത്രം. പിന്നെ ഞാൻ ചോദിക്കട്ടെ വേറെ എന്തെങ്കിലും മന്ത്രം ഉണ്ടോന്ന്. അത് ഇട്ടുതരാട്ടോ മാതാജി. ഇട്ടുതരാം. പറയാം. അതാണ് പൂർണ്ണമതം. അതന്നെ. ധ്യാന ശ്ലോകം 1ാമത്തെ മന്ത്രം. വിശ്വവാസ്യമിതം സർവ്വം എന്ന് പറഞ്ഞത് 1ാമത്തെ ശ്ലോകം. അത് ബയോട്ട് ചെയ്യണം. ധ്യാന ശ്ലോകം പിന്നെ ആദ്യത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ശരി. അപ്പൊ അങ്ങ് നിർത്താം. ശരി. വാഞ്ചകൽപരൂപച്ച് കൃപാസിന്ധ്യാപച്ച് പതിനാം പാവനേപി വൈഷ്ണവേപി നമ്മന്ന് വനന്തുകോടി വൈഷ്ണവഭക്ത കൃപവാദി ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.